ഹായ് എവരിവൺ, വെൽക്കം ബാക്ക്. കക്കാടംപൊയിൽ അടുത്തുള്ള കോഴിപ്പാറ വാട്ടർഫാളിലേക്ക് പോകുന്ന വഴിയാണ്. നിലമ്പൂരിൽ നിന്നും അരീക്കോടിൽ നിന്നും ഇങ്ങോട്ടെത്താം. പോകുന്ന വഴിയിലൊക്കെ പശ്ചിമ മലനിരകളെ ഭാഗികമായി കാണാൻ കഴിയും. പച്ചപ്പും ഹരിതാപവും ഇഷ്ടപ്പെടുന്നവർക്ക് ഈ യാത്ര തീർച്ചയായും ഇഷ്ടപ്പെടും. ചിലയിടങ്ങളിൽ വണ്ടി സൈഡിലേക്ക് നിർത്തി മൗണ്ടൻ വ്യൂസ് കണ്ടുകൊണ്ടാണ് നമ്മൾ പോയത്. കോഴിക്കോട് മലപ്പുറം അതിർത്തിയിലുള്ള ഈ വാട്ടർഫാളിലേക്ക് നിലമ്പൂരിൽ നിന്നും 24 കിലോമീറ്ററും കാലിക്കറ്റ് സിറ്റിയിൽ നിന്നും 68 കിലോമീറ്ററുമാണുള്ളത്. കക്കാടംപൊയിൽ ഹിൽ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ അകലെ കേരളാതിർത്തിയിലെ പശ്ചിമ മലനിരകളിലാണ് കോഴിപ്പാറ വാട്ടർഫാൾ സ്ഥിതി ചെയ്യുന്നത്. കുറുവൻ പുഴയുടെ ഭാഗമാണ് ഈ വാട്ടർഫാൾ. കേരള വനവകുപ്പാണ് ഈ ടൂറിസം പദ്ധതി പരിപാലിച്ചു വരുന്നത്. മൺഡേ ക്ലോസ്ഡ് ആണ്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ടൈമിംഗ്. വൈകുന്നേരം പോകുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഫാമിലി ആയിട്ട് വരാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ട് കൂടിയാണ്. നമ്മൾ പോകുന്ന ടൈമിൽ വീക്കെൻഡ് ആയതുകൊണ്ടാകാം ഇത്തിരി ക്രൗഡഡ് ആയിരുന്നു. വെള്ളത്തിലിറങ്ങാനും നീന്താനും റെസ്ട്രിക്ഷൻ ഒന്നും തന്നെയില്ല. മഴക്കാലത്താണ് വാട്ടർഫാൾസ് കൂടുതൽ സുന്ദരിയാകുന്നതെന്നാണ് പറയുന്നത്. വാട്ടർഫാൾസിൽ നിന്നും നമ്മൾ തിരിച്ചു പോകുന്നത് മൈലാടി പാലം വഴിയാണ്. പാലത്തിന്മേൽ നിന്നുള്ള സൺസെറ്റ് വ്യൂ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിർത്തി സൂര്യൻ മലയുടെ പിന്നിലേക്ക് മറയും വരെ അവിടെ നിന്നു. വേറെയും ആളുകൾ വണ്ടി നിർത്തി സൺസെറ്റ് കാണാൻ വരുന്നുണ്ടായിരുന്നു.